class 5 science, then today I am going to say page number 45, some extended activities are given. All of you try to do it. Then that is make a toy binocular using two wiring pipe, then of approximately 10 cm length and two thermocol pieces as shown in the figure. ഈ പിക്ചറിൽ കാണുന്നത് പോലെ all of you try and make better. The principle behind the functioning of a binocular is that all of you underline that point. The principle behind the functioning of a binocular is that light from the objects you look at travels in a straight line through the pipe to reach your eye, while narrow pipes are used to watch distant objects that have a little more area of cross-section are needed to watch nearby objects. This is the principle behind the in using binocular. That principle is underlined and studied. Next, isn't it because some refills and pens are transparent that you recognize the level of ink in them? Find out more devices which make use of transparent objects. But then refill through the refill is a transparent object because light can travel through it, so we can see the level of ink in them. But different transparent objects are in our daily life, we use it, then you write down some objects. Then next page, let's make a shadow box. How can we make a shadow box? Picture also given, procedure also given, all of you try to do it. Materials required: a torch emitting parallel rays of light, that is a torch. A cardboard box, a small ball fixed on a stand, oil paper, glass paper, glue, etc. But how to make that principle procedure also given, all of you do it nicely and watch it. Then this lesson over. Next I am going to say about next lesson 4, life within the seed. Appa you know seed? Yes, in class 4 we already studied about radicle, plumule and different parts of the seed and how to germinate, also we studied in class 4. But then it is the continuation. Next day, in picture also given, one boy is watching and sprouting seed and planting seed, planting trees, etc. Then next page, what do seeds require to germinate? Require means need. For germination of seed, what is germination? Germination is a process. Germination is a process. That is germination nu arnali with mulakkal prakriya. Avithu mulachu verunna prakriya aanu germination, that is bijaanguranam nu pariyum. But germination is the process of the embryo inside the seed growing into a seedling under favorable conditions. That is anuyojyamaya sahajaryangalile ആ സീഡിനകത്തുള്ള എംബ്രിയോ, ദാറ്റ് ഈസ് എംബ്രിയോ ഈസ് എ ബേബി പ്ലാന്റ്. ആ ബേബി പ്ലാന്റ് എന്ത് ചെയ്യും? മുളച്ച് പുറത്തേക്ക് വരുന്ന പ്രക്രിയ, ദാറ്റ് ഈസ് സീഡ്ലിംഗ് ആവും. സ്മോൾ പ്ലാന്റ്ലെറ്റ്സ്, ദാറ്റ് ഈസ് കോൾഡ് ജെർമിനേഷൻ. അപ്പോൾ ദീസ് സീഡ് ടു ജെർമിനേറ്റ്, വാട്ട് ആർ ദ ഇൻഗ്രീഡിയൻസ്, വാട്ട് ആർ ദ ഫാക്ടേഴ്സ് നീഡഡ് ഫോർ ജെർമിനേഷൻ? എയർ ഈസ് നീഡഡ്. ഹിയർ സീഡ് ഈസ് ടെല്ലിംഗ് എ സ്റ്റോറി. First one, what a blessing that I fell on the soil. A seed mannilekku veenappol endha anugraha kittiyennu parayunnu. I opened my eyes when I got water. Appa water kittiyappo ende kannu thorannu. When I sprouted, the first thing I saw was the sunlight. Next, I got enough warmth and cold. Appa adhu warmth choodu kitti. Then many of my friends have not been able to sprout it. പഠിച്ചത് പറയാണ്, many seeds, കുറെ സീഡുകൾ ഇന്നും കുപ്പിക്കകത്ത് അല്ലെങ്കിൽ ജാറിനകത്ത് സൂക്ഷിച്ചിരിക്കും.
ചെയ്യുകയാണ്, ദാറ്റ് വിൽ നോട്ട് ഗെറ്റ് സ്പ്രൗട്ടഡ്. അപ്പൊ അഡ്വക്കേറ്റ് എയർ വാസ് അവൈലബിൾ വേറെ ആയിരുന്നു. അപ്പൊ ഞാൻ മണ്ണിലേക്ക് ഒന്ന് വീണ് കഴിഞ്ഞപ്പോൾ എനിക്ക് എയറും കിട്ടി, വാമത്തും കിട്ടി, വാട്ടറും കിട്ടി. അപ്പൊ ഫ്രം ദീസ് സ്റ്റോറി വി കൻ വി സ്റ്റഡി ദാറ്റ് ഇനഫ് എയർ വാട്ടർ ആൻഡ് ഇനഫ് ടെമ്പറേച്ചർ, ദാറ്റ് ഈസ് അഡ്വക്കേറ്റ് വേണ്ടത്ര അഡ്വക്കേറ്റ് ടെമ്പറേച്ചർ ഓൾസോ, ത്രീ ഇൻഗ്രീഡിയൻസ് ആർ നീഡഡ് ഫോർ ദ ജെർമിനേഷൻ ഓഫ് സീഡ്. ഇനി നെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ ഈ സോയിൽ റിക്വയർഡ് ഫോർ ദ ജെർമിനേഷൻ ഓഫ് സീഡ്സ്, ദാറ്റ് ഈസ് ത്രീ എക്സ്പെരിമെന്റ് ഗിവൺ. ദാറ്റ് എക്സ്പെരിമെന്റ് യു ഡു ഇറ്റ്, സിമ്പിൾ എക്സ്പെരിമെന്റ് ആണ്. സോയിൽ ആവശ്യമാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ സോയിൽ ആവശ്യമാണോ, മുളച്ചു വരുന്നതിന് സോയിൽ ആവശ്യമാണോ? അപ്പൊ ദെൻ വാട്ട് ആർ ദ മെറ്റീരിയൽസ് നീഡഡ് ഫോർ ഡൂയിങ് ദ എക്സ്പെരിമെന്റ്? ഡിസ്പോസിബിൾ ഗ്ലാസ്, പീ സീഡ്സ്, കോട്ടൺ, വാട്ടർ അറ്റ്സെട്ര. പ്രൊസീജിയർ ഗിവൺ, പുട്ട് സ്മോൾ ഹോൾസ് അറ്റ് ദ ബോട്ടം ഓഫ് ദ ഡിസ്പോസിബിൾ ഗ്ലാസ്, ഗ്ലാസിന്റെ അടിയിൽ ഹോൾസ് ഇടുക. ദെൻ ദ പിക്ചർ ഓൾസോ ഗിവൺ, ടേക്ക് സം കോട്ടൺ ഇൻ ദ ഗ്ലാസ് ആൻഡ് പുട്ട് ഫോർ ഓർ ഫൈവ് പീ സീഡ്സ് for some water in the cotton, keep the glass open in a sanitizer. After 2 days what will happen, you watch it. From this experiment we can say without soil is not adding, without soil this plant, this species will germinate. So from this experiment we can conclude that soil is not needed for germination of seed. നെക്സ്റ്റ് എക്സ്പെരിമെന്റ്, ഈസ് വാട്ടർ റിക്വയർഡ് ഫോർ ദ ജെർമിനേഷൻ ഓഫ് സീഡ്സ്? ദിസ് എക്സ്പെരിമെന്റ് ഈസ് ഡൺ ടു സീ വെദർ വാട്ടർ ഈസ് നീഡഡ് ഫോർ സീഡ് ജെർമിനേഷൻ. യു ഡു ഇറ്റ് വിതൗട്ട് വാട്ടർ, യു ഡു ഇറ്റ്, വാട്ടർ വേണമെന്ന്. അപ്പൊ വാട്ടർ തന്നെ ഇട്ട് വെക്കുക. അപ്പൊ ഫിൽ എ ഡിസ്പോസിബിൾ ഗ്ലാസ് വിത്ത് കംപ്ലീറ്റ്ലി ഡ്രൈ സോയിൽ എടുക്കുക ആൻഡ് പുട്ട് ഫോർ ഓർ ഫൈവ് പീ സീഡ്സ്. ഡ്രൈ സോയിൽ ആയിരിക്കണം, സോയില് വെറ്റ് ആവരുത്. വെറ്റ് ആവുമ്പോൾ അതിൽ വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. അപ്പൊ പിന്നെ ദ സീഡ് ഷുഡ് ഗെറ്റ് നോർമൽ എയർ, ലൈറ്റ് ആൻഡ് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ. ആഫ്റ്റർ 2 days ഓർ 3 days യു വാച്ച് ഇറ്റ് കെയർഫുള്ളി വാട്ട് വിൽ ഹാപ്പൻ. അപ്പൊ ദ പോയിന്റ്സ് ടു റിമെമ്പർ, ദീസ് പോയിന്റ്സ് ടു റിമെമ്പർ അണ്ടർലൈൻ, സോയിൽ ഷുഡ് നോട്ട് കണ്ടെയ്ൻ ഇനി ട്രേസ് ഓഫ് വാട്ടർ, അതായത് വെറ്റ് സോയിൽ ആകാൻ പാടില്ല. ഡ്യൂറിംഗ് ദ റെയിനി സീസൺ എയർ കണ്ടെയ്ൻസ് മോയിസ്ചർ, ദ സീ ഷുഡ് നോട്ട് ബി എക്സ്പോസ്ഡ് ടു ഇറ്റ്. ദ ഗ്ലാസ് യൂസ്ഡ് ഫോർ ദ എക്സ്പെരിമെന്റ് ഷുഡ് നോട്ട് കണ്ടെയ്ൻ എനി ട്രേസ് ഓഫ് വാട്ടർ. ദി ഗ്ലാസ് ഷുഡ് നോട്ട് ബി പ്ലേസ്ഡ് വെയർ റെയിൻ ഫോൾസ്. അപ്പൊ നമ്മൾ റൂമിന്റെ അകത്ത് വെക്കുക. അപ്പൊ അതിന് വാട്ടറിന്റെ കണ്ടന്റേ ഇല്ലാതെ വെക്കുക. അപ്പൊ വാട്ടറിന്റെ കണ്ടന്റ് ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ആ സീഡ് ഉണക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. വി ക്യാൻ ഗെറ്റ് ദ ഐഡിയ ദാറ്റ് ഈസ് വിത്തൗട്ട് വാട്ടർ ദാറ്റ് സീഡ് വിൽ നോട്ട് സ്പ്രൗട്ട്, ദാറ്റ് ഈസ് സീഡ് വിൽ നോട്ട് ജെർമിനേറ്റ്. അപ്പൊ യു ഡു ഇറ്റ് ആൻഡ് വാച്ച് ദ എക്സ്പെരിമെന്റ്. ദെൻ നെക്സ്റ്റ്, ഈ സൺലൈറ്റ് നെസസറി ഫോർ ജെർമിനേഷൻ ഓഫ് സീഡ്സ്. അതിന് പിന്നെ സൺലൈറ്റ്, അപ്പൊ നമ്മൾ സൺലൈറ്റ് കൊടുക്കാൻ പാടില്ല. അപ്പൊ കൊടുക്കാതെ അത് ജെർമിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ എടുക്കുക, പ്ലേസ് ദ ഗ്ലാസിനെ കാർഡ്ബോർഡ് ബോക്സിൽ വെച്ചിട്ട്. ഇപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് വെക്കുമ്പോൾ കാർഡ്ബോർഡ് ഈസ് എൻ ഒപ്പേക്ക് ഒബ്ജക്റ്റ് ആണ്, അത് ലൈറ്റ് കടത്തി വിടില്ല എന്ന് നമ്മൾ ഓൾറെഡി വി സ്റ്റഡി ചെയ്തു. അപ്പോൾ പ്ലേസ് ദ ഗ്ലാസിനെ കാർഡ്ബോർഡ് ബോക്സ് ആൻഡ് കവർ ഇറ്റ് ഇൻ സച്ച് എ വേ ദാറ്റ് സൺലൈറ്റ് നെവർ എൻട്രസ് ഇറ്റ്. അപ്പോൾ പുട്ട് ദ പീ സീഡ്സ് ഇൻ ഇറ്റ്, ദെൻ അപ്ലൈ വാട്ടർ, ദെൻ കവർ വിത്ത് ദ ബോക്സ്. Then after 2 days you watch it that it will germinate or not. Then next page, these are the important things we study for seeds to germinate. Air, water and favorable temperature are essential for the germination of seeds. For these three experiments with the help of the textbook you write down in notebook. And then